all new NS200. മെയിൻ മാറ്റം ഇതിന്റെ ഒരു ഹെഡ് ലാമ്പ് ആണ്. പുതിയ ഒരു LED ഹെഡ് ലാമ്പ് വന്നത് നിങ്ങൾക്ക് കാണാം. നല്ല അടിപൊളി ഡിസൈനോടാണ് ഈ ഒരു ഹെഡ് ലാമ്പ്. നമുക്ക് ഇപ്രാവശ്യം ഒരു ഡോമിനാറിന്റെ ഒരു ഹെഡ് ലാമ്പ് എങ്ങനെയാണോ അതിനോട് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് ഈ ഒരു ഹെഡ് ലാമ്പ് ഇപ്രാവശ്യം അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് അപ്സൈഡ് ഡൗൺ സസ്പെൻഷൻ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായി. പിന്നെ ഉള്ളതിന്റെ മീറ്റർ ആണ്. ഇതൊരു ഫുള്ളി ഡിജിറ്റൽ മീറ്റർ ആണ് വിത്ത് ബജാജിന്റെ സ്മാർട്ട് കണക്ട് ടേൺ ബൈ ടേൺ നാവിഗേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ABS ഉണ്ട്. ട്രാക്ഷൻ കൺട്രോൾ ഇതിനില്ല. N250 ട്രാക്ഷൻ കൺട്രോൾ അവർ ഇപ്രാവശ്യം കൊടുത്തേക്കണേ. ഹാൻഡിൽ ബാറും റൈഡിംഗ് പൊസിഷനൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ബട്ട് ഇത്രയും സാധനങ്ങൾ അവർ കൊണ്ടുവന്നിട്ടും അവർക്ക് ഒരു 1.5 kg കുറക്കാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. അത് ഇതിന്റെ ലൈറ്റ് വെയിറ്റ് അലോയ്സ് കാരണമാണ് ആ ഒരു വെയിറ്റ് റിഡക്ഷൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വണ്ടിമേ കയറി ഇരുന്നാലും അതേ വെയിറ്റും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഭയങ്കര നിമ്പിൾ ആൻഡ് നല്ല ഫൺ ടു റൈഡ് മോട്ടോർ സൈക്കിൾ വിത്ത് ദ സെയിം പവർ ആൻഡ് സെയിം ടോർക്ക് ആസ് ബിഫോർ. സോ ഇതിന്റെ എക്സോസ്റ്റ് നോട്ട് നമുക്ക് കേട്ടോക്കാം. അതേ അണ്ടർവെല്ലി എക്സോസ്റ്റ് തന്നെ കേട്ടോ NS-ന്.